ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബാനസ് കിച്ചൻ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചക്ക വരട്ടിയത്. കുറേ പേർ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ വീട്ടിലിങ്ങനെ ചക്ക വരട്ടിയത് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല നിങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. വീണ്ടും ചക്ക സംഘടിപ്പിച്ച് ചക്ക വരട്ടി തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇത് ഈ ചക്ക വരട്ടിയത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ജാം വരട്ടി കഴിക്കണ പോലെ വരട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം. പ്രോട്ടീനുള്ള സംഭവമാണ് ഈ ചക്ക വരട്ടിയത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കണം നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ കമൻസൊക്കെ നിങ്ങൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ വീഡിയോയിലോട്ട് പോയി നമുക്ക് എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട്, അതിങ്ങനെ പാവ് കാച്ചാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ പാവ് കാച്ചിട്ട് നമുക്കെടുക്കാം. ഞാനിവിടെ ചക്കൻ്റെ ചോളം ഇതുപോലെ നന്നാക്കി എടുത്തിരിക്കുകയാണ്. എത്ര വേണ്ട വെച്ചെടുക്കുക, എനിക്കിവിടെ കുറച്ചേ കിട്ടിയുള്ളൂ. ഇതേപോലെ നമുക്കൊരു ജാറെടുക്കാം, നല്ല ഉണങ്ങിയ ജാറായിരിക്കണം, വെള്ളമൊന്നും ഉണ്ടാവരുത്. ഈ ജാറിനകത്ത് ഈ ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു ചീനഞ്ചട്ടി എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിങ്ങനെ അരച്ചു വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് ഈ ചീനഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് നെയ്യും ഈ ചക്കയും കൂടെ മിക്സ് ആവണം. അത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു 3 ഏലക്കായ് പൊടിച്ചത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കായ് നല്ല ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. ഈ ചക്കൻ്റെ ഒരുപാട് കുത്തൽ ഉണ്ടാവില്ലേ, ആ കുത്തലൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല ഏലക്കായൻ്റെ ഫ്ലേവർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഏലക്കായ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നെയ്യും ചക്കയും കൂടെ ഒരുവിധം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെല്ലം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യണത്. എന്നിട്ട് ഇത് ഇളക്കി കൊടുത്ത ശേഷം പിന്നെയും ഒഴിക്കുക, ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പം ഞാൻ വെല്ല പാവ് കാച്ചിയത് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ കട്ടിയായി വരുന്ന വരെ വഴറ്റിയെടുക്കണം. ഇപ്പം കണ്ടില്ലേ ലൂസായിട്ടാണ് ഉള്ളത്, നല്ല കട്ടിയായി വരണം, കറുപ്പ് കളറിൽ വരും വഴറ്റിയെടുക്കുമ്പോഴേക്കും. പരമണിക്കൂറോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ വരട്ടുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെ വരണം, ഒരു ഹൽവയൊക്കെ ഉണ്ടാക്കണ ലെവലിൽ. അപ്പോൾ ഞാൻ 3/4 മണിക്കൂറോളം ആയി വരട്ടാൻ തുടങ്ങിയിട്ട് ഇളക്കി കൊണ്ടേയിരിക്കണം. നമ്മൾ വിറകടുപ്പിലാണെങ്കിൽ നന്നായി വരുമായിരുന്നു. ഇതിന് ഇനിയും കുറച്ചും കൂടെ വരട്ടണം, പക്ഷെ ഞാനിവിടെ ഗ്യാസ് ആയതുകൊണ്ട് 3/4 മണിക്കൂർ വരട്ടിയെടുക്കണുള്ളൂ. ഓഫ് ചെയ്യാണ് ഫ്ലെയിം. കറണ്ട് അടുപ്പിൽ വെച്ചിട്ട് നന്നായി വരട്ടിയേക്കഴിഞ്ഞാൽ ഇങ്ങനെ വരയിടുമ്പോൾ തന്നെ അറിയാം നമുക്കിത് ഇങ്ങനെ ഒന്നും ആവില്ല. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റണത് കണ്ടോ, ഇത് വേറെ ഇവിടെ വേറെ നിൽക്കുന്നത് ഇങ്ങനെ ആക്കുമ്പോൾ അറിയാം കണ്ടോ. ഇതാണ് നമ്മുടെ പാകം. അപ്പോൾ വിറകടുപ്പിൽ മിക്കവാറും ചെയ്യാൻ ശ്രമിക്കുക. ഞാനപ്പോൾ ഇപ്പം നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, നമുക്ക് മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാം. ചൂടാറിയതിന് ശേഷം നല്ല ഒരു വെള്ളമില്ലാത്ത ഒരു പാത്രത്തിൽ ഒരു ബോക്സിലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് വെക്കുക. സൂക്ഷിച്ച് എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം, 1 വർഷത്തോളം ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല പ്രോട്ടീനായ ഇതാണ് ചക്ക വരട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന് ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ കമന്റ്സ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് നമുക്ക് വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കമന്റ്സ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടാറ്റ, ബൈ ബൈ.